Successor listing and another topic. It's a computer representation of graph. So, we have an E by N ratio, that is number of edges to number of vertices. Our ratio will be the E by N ratio of graph in the representation of successor listing method. So, representation N linear arrays are the successor listing representation is linear array. N linear arrays. Extra vertices are linear arrays. We use E by N ratio. Cherthaitala graph world case normally this method apply. First, we will all vertices label assign in any order. Numbers 1, 2, 3, etc. to 10. In one vertex, we will use linear array. Linear array elements we will figure out next. First element is particular vertex. So, vertex 1, 2, 3, 4, 5. The first element in the first vertex consider the first element. The second element is the backer elements. Successors of K. Immediate successors of K. Immediate successor is the successor side. The second vertex is the directed path. Directed path of length 1 is the vertices. That is immediate successors. First element is our vertex. The remaining elements are vertices that are immediate successors of K. In the K and the vertex, we have a directed path. So, K in the start is a directed edge. That is from K, directed path of length 1. That is the immediate successor. So, we have to consider the vertices. So, first, we have to consider the vertex. We have to consider the vertex. Immediate successors ne identify so, immediate successors parnale aa vertex il ninnu oru directed path undanu edengil oru vertex like of length 1 angane ulla oru path exist cheyanundengi ipo 1 il ninnu 2 ilekku oru directed arrow undanu kada 1 il ninnu 2 ilekku oru directed arrow undengil namukku adine consider cheyya so 1 inde immediate successor aanu 2 appo 1 first nammal list il add cheyidu aa ne follow cheyidittu aa 2 aayirikkum next nammal list il add cheyyanu so ini an undirected graph. So, we have a directed graph. We have a undirected graph. We have a direction. We have a bundle in the 2 lake or edge. We have a difference. 1 and 2 are on the side and we have a edge. In the case of undirected graph. So, in that case, direction we consider the successors. We consider the adjacent area of the vertex. So, 1 is the adjacent area of the vertex. 2 and 3 and 4 are the same. So, successor listing method le n linear arrays aanu nammal use cheynathu first graph le ella vertices le 1 2 3 etc to 1 n vare nammal label cheyunu then oro vertex nu corresponding aayittu oro linear array nammal upayogikkunu appo ee oru particular vertex nu vendiyulla array le first element aa vertex nalle irikkum ini baakiyulla elements nu parnale directed graph aanu undirected graph aanu nu depend cheyittanu nammal representation varu directed graph aanengi vertex in the array are represented. That is the directed arrow, 4 and 4 tail vertices. So, 1 is the 2 lake directed edge. 2 is the limit will be immediate successor. In the next time, we consider the path length 1 is 1. So, 1 is the path length of the successor. We can consider the directed edge, the vertex like the vertex will be immediate successor. In undirected graph, we will consider the direction of the case. We will consider the adjacent data. We will consider the adjacent data. We will consider the list. For example, the directed graph, self loop, parallel edges, and representation. So, 1, 2, 3, 4, 5. So, 5 linear arrays. We will see 1, 2, 3, 4, 5, 5 vertices. Now, one vertex corresponding to one linear arrays use. In one in the representation, the first element is 1. Then, if we follow the successors, we will successor list of 1 in 2. So, 1 we consider 1 is the outgoing area, that is directed path from 1. We consider these 3 edges are 1 in 2 edges. So, we consider so, directed path from 1. 1 is the outgoing area, edge we consider it. Outgoing edge and that is going to 2. So 1 in the success right in the 2 and 1 vertex. So 1 in the list 2 matra adding.
നെക്സ്റ്റ് ടു എന്ന് പറഞ്ഞ വെർട്ടെക്സ് കൺസിഡർ ചെയ്യുക. ടുയിൽ നിന്നുള്ള ഔട്ട് ഗോയിങ് പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കുക. ടുയിൻ്റെ വണ്ണിലേക്ക് ഒരു പാർട്ട് ഉണ്ട്, അതുപോലെ ഫോറിലേക്ക് ഒരു പാർട്ട് ഉണ്ട്, ബാക്കി ഇതും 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 എല്ലാം ഇൻകമ്മിങ് ആണ്. അപ്പോൾ ടുവിൽ നിന്ന് പുറമേക്ക് പോകുന്ന ഡയറക്റ്റഡ് എഡ്ജസ് വണ്ണിലേക്കുള്ളതും ഫോറിലേക്കുള്ളതുമാണ്. അപ്പോൾ ടുവിൻ്റെ സക്സസേഴ്സ് ആണ് ഏതൊക്കെ? വണ്ണും ഫോറും. അപ്പോൾ ടുവിൻ്റെ ലിസ്റ്റിലേക്ക് എലമെൻസ് ആയിട്ട് വണ്ണും ഫോറും നമ്മൾ ആഡ് ചെയ്യും. നെക്സ്റ്റ് ഈ ത്രീ എന്ന് പറഞ്ഞ മാട്രിക്സ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഈ ത്രീയുടെ കേസിലാണെങ്കിൽ ത്രീയിൽ നിന്ന് ടുവിലേക്ക് ഒരു ഔട്ട് ഗോയിങ് ആർക്ക്, അതുപോലെ ത്രീയിൽ നിന്ന് ഫോറിലേക്കും ഔട്ട് ഗോയിങ് ഉണ്ട്. അപ്പോൾ ത്രീയിൽ നിന്ന് ത്രീയിലേക്കുള്ളത് സെഗ്വേ ആൻഡ് ഔട്ട് ഗോയിങ്. അപ്പം വൺ ടു ത്രീ. അപ്പോൾ ത്രീയിൽ നിന്ന് ത്രീയിലേക്കും ടുവിലേക്കും ഫോറിലേക്കും ഔട്ട് ഗോയിങ് ആർക്സ് ഉണ്ട്. അതിന് മീനിങ് എന്താണ്? ത്രീയുടെ ഇമ്മീഡിയറ്റ് സക്സസേഴ്സ് ആണ് ഇതെല്ലാം. അപ്പോൾ ത്രീയുടെ റെപ്രസെൻറ്റേഷനിൽ ടു, ത്രീ ആൻഡ് ഫോർ. അപ്പോൾ ത്രീയുടെ ഇമ്മീഡിയറ്റ് സക്സസേഴ്സ് ആണ് ടുവും ത്രീയും ഫോറും. അപ്പോൾ ത്രീയിൽ നിന്ന് സിംഗിൾ പാത്ത് ലെങ്ത് ഉള്ള എഡ്ജസ് ഏതെല്ലാം വെർട്ടീസിലേക്ക് പോകുന്നുണ്ടെന്നാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഫോർ കൺസിഡറിയാണെങ്കിൽ ഇവിടെ രണ്ട് വൺ ആണ് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോർ എന്ന് പറഞ്ഞ വെർട്ടെക്സ് ഇതാണ്. ഇതിൽ നിന്ന് ഔട്ട് ഗോയിങ് ആയിട്ടുള്ള ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻകമ്മിങ് എഡ്ജ്, ഇതും ഇൻകമ്മിങ് ആണ്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഔട്ട് ഗോയിങ് എഡ്ജസ് ഉള്ളൂ. അപ്പോൾ രണ്ട് ഔട്ട് ഗോയിങ് എഡ്ജ് എങ്ങോട്ടാണ് പോകുന്നത്? വണ്ണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫോറിൻ്റെ അറയിൽ അല്ലെങ്കിൽ ലിസ്റ്റിലേക്ക് രണ്ട് വൺ ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടുമാണ് അതിൻ്റെ ഇമ്മീഡിയറ്റ് സക്സസസ്. നെക്സ്റ്റ് ഫൈവ് എന്ന് പറഞ്ഞ വെർട്ടെക്സ് കൺസിഡർ ചെയ്യുന്നു. ഫൈവിൻ്റെ കേസിലാണെങ്കിൽ ഒരൊറ്റ ഡയറക്റ്റ് പാത്തേ ഉള്ളൂ. ഓഫ് ലെങ്ത് വൺ, ടു വെർട്ടെക്സ് ടു. സോ ഫൈവിൻ്റെ സക്സസർ ആണ് ടു. അപ്പോൾ ഫൈവിൻ്റെ സക്സസർ ആയിട്ട് ടുവിനെ ആഡ് ചെയ്തു. സോ ദിസ് ഈസ് സക്സസർ ലിസ്റ്റിംഗ് റെപ്രസെൻറ്റേഷൻ. നമ്മളിപ്പോൾ പറഞ്ഞത് ഡയറക്റ്റഡ് ഗ്രാഫിൻ്റെ കേസിലാണ്. ഇനി അൺഡയറക്റ്റഡ് ഗ്രാഫ് ആകുമ്പോഴത്തേക്ക് ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസൻ്റ് ആയിട്ടുള്ള എല്ലാവരെയും റെപ്രസെൻറ്റ് ചെയ്യും. ഈ ഡയറക്ഷൻ എന്ന് പറഞ്ഞ കേസില്ല. ഈ കേസിൽ ഈ ആരോ ഒന്നും ഇല്ല നമ്മൾ കൺസിഡർ ചെയ്യാം. അപ്പോൾ വണ്ണിന് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് ഏതെല്ലാം വരുന്നുണ്ട്? ഈ ടൂ ഉണ്ട്, ഈ ഫോറും ഉണ്ട്. ഓരോ എഡ്ജും കൺസിഡർ ചെയ്യുമ്പോൾ ടൂവിലേക്ക് ടൂവുമായിട്ട് ലിങ്ക് ചെയ്ത് രണ്ട് എഡ്ജസ് ഉണ്ട്. സോ ടു ട്വൈസ് വരും, അതുപോലെ ഫോറും ട്വൈസ് വരും. സോ അൺഡയറക്റ്റഡ് ഗ്രാഫ് ആണെങ്കിൽ നമ്മൾ ഡയറക്ഷൻ വരുന്നില്ല. അപ്പോൾ സക്സസർ ലിസ്റ്റിംഗ് എഴുതുമ്പോൾ അഡ്ജസ്റ്റൻ്റ് ആയിട്ട് വരുന്ന വെർട്ടീസുകൾ ഏതൊക്കെയാണോ അതിനെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഓരോ വെർട്ടെക്സിൻ്റെ കേസിലും തൊട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് എത്ര വെർട്ടീസുകളുണ്ടോ അതിനെയെല്ലാം നമ്മൾ സക്സസർ ലിസ്റ്റിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇൻ ദ കേസ് ഓഫ് അൺഡയറക്റ്റഡ് ഗ്രാഫ്, ഈ ഡയറക്റ്റഡ് ഗ്രാഫ് ആണെങ്കിൽ ഔട്ട് ഗോയിങ് ആയിട്ടുള്ള ആർക്സ് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഈ ഔട്ട് ഗോയിങ് ആർക്സ് മാത്രമല്ല ഓഫ് ലെങ്ത് വണ്ണും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. അങ്ങനെയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് വെർട്ടീസിലേക്കാണ് ഉള്ളത്, അതിനെയാണ് നമ്മൾ സക്സസേഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ദിസ് ഇസ് സക്സസർ ലിസ്റ്റിംഗ് റെപ്രസെൻറ്റേഷൻ ഓഫ് ഗ്രാഫ്. അൺഡയറക്റ്റഡ് ആണെങ്കിൽ നെയ്ബേഴ്സ് അല്ലെങ്കിൽ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള വെർട്ടീസുകളാണ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അഡ്ജസ്റ്റൻ്റ് എലമെൻസിനെല്ലാം ലിസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ എഡ്ജും ട്വൈസ് വരും റെപ്രസെൻറ്റേഷനുള്ളിൽ. ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ സക്സസർ ഓർ നെയ്ബർ ലിസ്റ്റിംഗ് ഫോം നമുക്ക് നോർമലി യൂസ് ചെയ്യുന്നത് പാത്ത് ഫൈൻഡിങ് അൽഗോരിതം അല്ലെങ്കിൽ ഡെപ്ത് ഫസ്റ്റ് അങ്ങനെയുള്ള അൽഗോരിതംസിലാണ് നമുക്ക് ഇതിൻ്റെ യൂസ് ശരിക്കും വരുന്നത്. പാത്ത് ഫൈൻഡിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് വെർട്ടെക്സ്, ഒരു വെർട്ടെക്സിൽ നിന്ന് വേറൊരു വെർട്ടെക്സിലേക്കുള്ള ഒരു പാത്ത് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ എല്ലാ പേരും തമ്മിൽ ഷോർട്ടസ്റ്റ് പാത്ത് കണ്ടുപിടിക്കുക, അങ്ങനെയുള്ള അൽഗോരിതംസിലാണ് നമുക്ക് ഈ സക്സസർ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി നമുക്ക് ആവശ്യം വരുന്നത്, അല്ലെങ്കിൽ ഈ റെപ്രസെൻറ്റേഷൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ദാറ്റ്സ് ഓൾ ഓഫ് സക്സസർ ലിസ്റ്റിംഗ് റെപ്രസെൻറ്റേഷൻ.